ഫ്രണ്ട്സ് അപ്പോൾ ക്രേസി ഗെയിമറുടെ മറ്റൊരു പുതിയ വീഡിയോയ്ക്ക് ഏവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മൾ ഇന്നൊരു പോക്കിമോൻ യൂണിറ്റിൻ്റെ ഗെയിം പ്ലേയാണ്. ഓക്കെ, സോ ഞാൻ നിർത്തിയിരിക്കുന്നത് ഗംഗാണ്. ഓക്കെ, ഗംഗ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തോ, അത് പവേഴ്സ് ഉണ്ട്, നല്ല പോക്കിമോണ് ഗംഗ. ഓക്കെ, സോ ഞാൻ മുമ്പ് മാച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അറിഞ്ഞാണ്, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എൻ്റെ സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഗംഗാൻ്റെ മൂസും ഇതൊക്കെ. ഓക്കെ, സോ ഞാൻ ഉപയോഗിക്കുന്ന മൂസെറ്റ് ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ടിൽ കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ പൊന്നെയാ അത്, ഇത് ഫ്ലിച്ചിൻ്റെ അല്ലേ, ഫ്ലിച്ചിൻ്റെ ആണത്, എൻ്റെ പൊന്നെ എൻ്റെ ലൈഫ് കാണുന്നു. ഓക്കെ, സോ ഗ്യാസ്ലിയാണ് ഫസ്റ്റ് വല്യൂഷൻ, ഗ്യാസ്ലി ആയിരിക്കുന്ന ആ ഒരു സമയത്ത്. ഓക്കെ ഓക്കെ ഓക്കെ, മറ്റേ ഫ്ലിച്ചിൻ്റെ നമുക്ക് വന്നു. ഓക്കെ, സോ ഗ്യാസ്ലി ആയിരിക്കുന്ന സമയത്ത് അതിൻ്റെ മൂസെറ്റ് എന്ന് പറയുന്നത് ലിക്കും പിന്നെ വില്ലോയിസും. വില്ലോയിസും എന്ന് പറയുന്നത് ആ അറ്റാക്ക് ചെയ്താൽ മറ്റുള്ള ഓപ്പോസിറ്റ് പൊക്കെ വേണം. എൻ്റെ മുന്നേ ലുക്കാതെയോ ലുക്കാതെയോ, എന്താ അവൻ്റെ നെറ്റ് പ്രോബ്ലമാണോ, അനങ്ങാതെ നിൽക്കുന്നുണ്ടല്ലോ, അടിച്ചോന്ന് പറഞ്ഞിട്ട് അനങ്ങാതെ നിൽക്കുന്നു. എൻ്റെ പൊന്നെ, അയ്യോ മറ്റേ ഫ്ലക്സ്, അയ്യോ അയ്യോ അയ്യോ, പുല്ലല്ലേ. ഓക്കെ ഓക്കെ, എൻ്റെ എച്ച് പി കുറവാണ് അതുകൊണ്ട് ലുക്കാതെയോ കൊന്നത്. ഓക്കെ, സോ അപ്പോൾ ലിക്ക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ മറ്റുള്ള സീരീസ് ഗെയിംസ് ആണെങ്കിൽ പാലസ് ഇതാവും ഓപ്പോസിറ്റ് പോക്കിമോണും. ഇവിടെ ലിക്ക് ചെയ്താലേ ഇതുപോലെ പോക്കിമോണിൻ്റെ പോക്കിമോണെ നമുക്ക് അടുത്ത് എത്തിപ്പിക്കാം. ഓക്കെ, കുറച്ച് കുറച്ച് ഡിസ്റ്റൻസ് ആണെങ്കിൽ നമുക്ക് പോക്കിമോണിനെ അടുത്ത് എത്തിപ്പിക്കാം. ഓക്കെ, എൻ്റെ പൊന്നെ എന്താ സംഭവിക്കുന്നത് ഇവിടെ, ഫ്ലച്ചിൻ്റെത് വിടുന്നില്ലല്ലോ, കൊല്ല് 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 കൊല്ല്. ഓക്കെ ഓക്കെ ഓക്കെ, ഫ്ലിച്ചിൻ്റെ ഡൗൺ. സോ ഇത് സെക്കൻഡ് എവല്യൂഷനാണ് ഹോണ്ടോ. ഓക്കെ, സോ നമുക്ക് സീരീസിൽ ഹോണ്ടോയെ ഗംഗാക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ കേട്ടത്, സത്യമാണെന്ന് അറിയില്ല. സീരീസിൽ ഞാൻ ഒരിക്കലും ഗംഗാത് ടീമായിട്ട് ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ പൊന്നെ, ഓക്കെ വീണ്ടും എൻ്റെ പൊന്നെ, എത്ര മാസം പാവം ഫ്ലിച്ചിൻ്റെത്, മൂന്ന് മാസം കൊന്ന്, മൂന്ന് മാസം കൊല്ലാൻ വേണ്ടി മാത്രം ഒരു പാവം ചെയ്യുക. ഓക്കെ, ആ സീരീസ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല അതുകൊണ്ട് എനിക്കറിയില്ല. ഞാൻ കേട്ടത് എന്താണെന്ന് വെച്ചാൽ, അയ്യോ ഇത് കൊകില്ലും കുമ്പെങ്കും തോല്ലടാ എൻ്റെ പൊന്നെ. ഓക്കെ ഓക്കെ, അത് പിന്നെ ഹോണ്ടതാകുമ്പോഴേ, ഹോണ്ടതാകുമ്പോൾ ഹെസ്സും ഹെസ്സെന്ന് പറഞ്ഞിട്ടൊരു ഞാൻ ഉപയോഗിക്കുന്ന മൂസെറ്റാണ് ഹെസ്സും സ്ലജ് ബോംബും. ചിലപ്പോൾ ഡാർക്ക് അല്ല ഷാഡോ ബോൾ ഉപയോഗിക്കും, രണ്ടും നല്ലതാണ്, സ്ലജ് ബോംബും ഷാഡോ ബോളും നല്ലതാണ്. ഓക്കെ, സ്ലജ് ബോംബ് എന്ന് പറയുമ്പോൾ അത് അത് ഇടുന്ന സമയത്ത് ഗംഗാൻ്റെ ഫേസ് പോലെ ഉണ്ടാവും ഒരു ഇടുമ്പോൾ ആ ഒരു സമയത്ത്. ഓക്കെ, സോ അവിടെ എന്താണ് ഇത് ക്യുപിറ്റ പോലെ ഇറങ്ങി കളിക്കടാ വെപ്പിച്ചാളെ, വെറുതെ ഇരിക്കുന്നവൻ, നെറ്റിൻ്റെ കുഴപ്പമാണെന്ന് അറിയില്ല കേട്ടോ. ലുക്കോതിയോലെ എന്ത് സംഭവം ആ, നമ്മുടെ ഇതിൽ ഒന്ന് സ്കോർ ചെയ്യുന്നത് കള്ളം കള്ളം. രണ്ടുപേരുണ്ട്, ലുക്കാതെ മാത്രമല്ല ലക്ഷ്യണ്ട്, എൻ്റെ പൊന്നെ, എൻ്റെ പൊന്നെ. ആ ഓട്ടമാണ്, ഓട്ടം തന്നെ അടിക്കണം, ഓട്ടം തന്നെ അടിച്ചാലേ പിന്നെ ഒരു 10 സെക്കൻഡേക്ക് നമുക്ക് ഡിഫൻസ്ലിസം ഓപ്പോസിൻ്റെ, അതായത് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഓപ്പോസിൻ്റെ ഓപ്പോസിറ്റ് ടീമിൻ്റെ ഗോൾ പോസ്റ്റ് ഡിഫൻസ്ലിസം, അതായത് സാധാരണ നമ്മൾ ഗോൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുമ്പോൾ കുറച്ച് ലോഡിങ് ആവില്ലേ, കുറച്ച് നേരം ആവില്ലേ, പക്ഷേ ഡിഫൻസ്ലിസ് ആകുമ്പോൾ ഉടനെ തന്നെ ടാപ്പ് ചെയ്യുമ്പോൾ ഉടനെ തന്നെ ഗോൾ ചെയ്യാൻ പറ്റും. എൻ്റെ പൊന്നെ, അവിടെ അവരെന്താ കാണിക്കണം, അവർ സമ്മതിക്കണില്ല, പോകാൻ സമ്മതിക്കണില്ല, അവർ ഡോക്ടറിനെ പിടിച്ച് വെച്ചേക്കണം. എൻ്റെ പൊന്നെ, ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഈ മാച്ചപ്പ് കുഴപ്പമില്ല കേട്ടോ, സപ്പോർട്ട് ചെയ്യാനുണ്ട്, അവിടെ വിപ്പിട്ടാണ്ട് എൻ്റെ പൊന്നെ, അതായത് ഓപ്പോസിറ്റ് ടീമിലൊരു വിപ്പിട്ടാണ്ട്,
നമ്മുടെ ടീം, അതായത് നമ്മുടെ ടീമിലുള്ള ഇപ്പോൾ പിതാത് വേസ്റ്റാണ്, അത് അവിടെ തന്നെ നിൽക്കുന്നത്. ഇവന് ഇവന് മതിയല്ലേ സ്കൂൾ ചെയ്ത്, ഷേ എന്ത് അവസ്ഥയാ. അയ്യോ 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 എന്റെ പൊന്നേ, തലനാരിക്കട്ടു. അയ്യോ രണ്ടു പേര് വന്നിട്ടുണ്ട്. അയ്യോ എന്റെ പൊന്നേ, ഓക്കെ ഓക്കെ സ്ട്രഗ്ലിങ്. ആ അപ്പൊ ഈ മാച്ച് ജയിച്ചത് തന്നെ സാരമില്ല, നമുക്ക് പറ്റുന്ന രീതിക്ക് നമുക്ക് സ്കോർ ചെയ്യാം. പക്ഷെ ടീമിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവര് അവരാരെ വരുന്നത് നോക്കിയില്ല. അവിടെ ആരാ വരുന്നത്? എൻ്റെ പൊന്നെ, അവിടെ മാച്ചൊക്കെ നോക്കി നിൽക്കാണ്ട് സപ്പോർട്ട് ചെയ്യടാ. കാളിയോ നിന്നെ വെറുതെ വിടില്ല കേട്ടോ, നീ സ്കോർ ചെയ്തില്ലല്ലേ, നീ സ്കോർ ചെയ്യും അല്ലേ എൻ്റെ പൊന്നെ. ഓക്കെ ഇതിലും മുൻപ് കൊണ്ടുപോയാൽ സാധ്യല്ല, ടീം വർക്കിന്ന് ജയിക്കാം. പക്ഷേ സപ്പോർട്ട് ചെയ്യാതെ ഇരുന്നാലും അത് എന്തൊരു എന്ത് ടൈലാത്ത പോലെ പോലെ എന്താ മോനെ ഇവിടെ എന്താ സംഭവിക്കണേ. ഇങ്ങനെ ഞാൻ കൊന്നേനെ എനിക്കറിയില്ലാട്ടോ, ഞാൻ എല്ലാം ഉയർത്തി പിടിച്ച് എല്ലാ വർക്കേഴ്സിനെ ഞാൻ ഉയർത്തി പിടിച്ച് ഇങ്ങനെയാ കൊണ്ടുവന്ന് എനിക്കറിയില്ലാട്ടോ, എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. മറ്റേ സിനിമയില് ഹരിസ്രീ അശോക് ചോദിക്കില്ലേ, ഇപ്പം എന്താ ഉണ്ടായേ, അതുപോലെ ഞാൻ എല്ലാ പെട്ടെന്ന് അമർത്തി പിടിച്ച് ഹെസും യൂണിറ്റും എല്ലാം അമർത്തി പിടിച്ച് എനിക്കൊന്നും അറിയില്ല എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അവിടെ ആൾക്കാർ നിൽക്കണുണ്ട്, ദിവസവും നമ്മൾ ഇവിടെ പോകാതിരിക്കാന്നാണ് അറിയുന്നത്. ഓക്കെ നിങ്ങൾക്കിങ്ങനെ സ്പെക്ടേറ്റ് ചെയ്ത് നോക്കണമെങ്കിൽ, അതായത് മറ്റുള്ള മാപ്പിലെ മറ്റുള്ള ഏരിയാസ് നോക്കണമെങ്കിൽ എൻ്റെ പൊന്നേ ഫ്ലച്ചിൻ്റെ ഫ്ലച്ചിൻ്റെ എൻ്റെ എല്ലാ യൂണിഫോംസും പോയി. 40 പോയിന്റ് ഉണ്ടായിരുന്നില്ലേ, 40 ആണോ, അതെ 40 പോയിന്റ് ഉണ്ടായിരുന്നു, എല്ലാം കളഞ്ഞു. ഇപ്പം ആണെങ്കിലും കൊണ്ടുപോകും. ഓ ഓക്കെ സോ ഓക്കെ അപ്പം നിങ്ങൾക്ക് മാപ്പിൽ ഇപ്പം നിങ്ങൾ ടോപ്പ് ബേസിലാണ് നിൽക്കുന്നെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള ചെറിയ ഭാഗങ്ങൾ കുറച്ച് മറ്റുള്ള എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് കൈകൊണ്ട് അതായത് ഡ്രാഗ് ചെയ്ത് നോക്കാൻ പറ്റും. ഓക്കെ റൈറ്റ് സൈഡിൽ സ്ക്രീനിൽ ഡ്രാഗ് ചെയ്ത് നല്ലോണം ഡ്രാഗ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അയ്യോ ഈ മാച്ച് ടഫാണ് കേട്ടോ, വി ആർ റിയലി സ്ട്രഗ്ലിങ്. അവർ തൊടാൻ സമ്മതിക്കുന്നില്ല അവിടെ, ആ ഗോൾ പോസ്റ്റ് തൊടാൻ സമ്മതിക്കുന്നില്ല, പിന്നെ എങ്ങനെ സ്കോർ ചെയ്യാൻ പറ്റും. ആ 2 പോയിന്റ് പോയിട്ടോ നമ്മുടെ, സാരമില്ല 40 പോയിന്റ് കിട്ടിയിട്ടുണ്ട്, അത് മതി. ഇനി 5 മേലിൽ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ ഇല്ലെങ്കിൽ നമുക്ക് 50 പോയിന്റ്സ് കിട്ടിയുണ്ട്. ഫ്ലിച്ചിൻ്റെ പോലെടാ നിന്നെ കൊല്ലണം. എന്താ അവസ്ഥയത്? ഓ എൻ്റെ പൊന്നെ, ഓ യൂണിറ്റ് മൂവ് വേസ്റ്റായി, ഷേ പൊന്താരാണ് ഞാൻ. ഓക്കെ വേസ്റ്റായില്ല എൻ്റെ പൊന്നെ, തരാട്ടാ തരാട്ടാ, അത് ഒരു സഞ്ചു പോയി കൊടുത്തിട്ട് തരാം. അയ്യോ ഇനിയിപ്പോൾ എന്നെ ചാവ്. ഓക്കെ രണ്ട് പേരുണ്ട് നമുക്ക്, നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഓക്കെ ഒരു സ്ലജ് ബോംബ് ഇട്ടാൽ, ഓ നോ അടിക്കാൻ, ആ കഴിഞ്ഞു. അവന് കുറച്ച് സ്പീഡ് ഉണ്ടായിരുന്നല്ലോ കയറി അടിക്കാതെന്ന്. ഷേ 1 മിനിറ്റ് 48 സെക്കൻഡ് ഫൈനൽ സ്ട്രെച്ചായി, 29 പോയിന്റേ ഉള്ളൂ. എന്ത് ചെയ്യും, 40 ഉണ്ടായിരുന്നു, ഇത് അവസ്ഥയല്ലേ. ഓക്കെ ഈ ഇവിടെ ഉള്ള ടീംസിനെ കുറച്ച് മെറ്റ് എന്തോ പ്രശ്നമുണ്ടെന്നായിരിക്കണം, കുറച്ച് പിപ്പിട്ടാൻ നിൽക്കണുണ്ടായിരുന്നു, അതിനുശേഷം മറ്റേ മാച്ച് ഒപ്പ് നിൽക്കണുണ്ടായിരുന്നു. സാറേ ജയിച്ചാൽ മതി, പക്ഷേ പോകുന്ന പോക്കണ്ടട്ടേ, മാച്ച് പോകുന്ന കൈ വിട്ട് പോകുന്ന വിചാരിക്കണേ. എനിക്ക് 40 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ എൻ്റെ കൊണ്ട് ചാകാൻ വയ്യ ഗൈസ്, എനിക്ക് പറ്റണില്ല തന്നെ കൊല്ലാനൊന്നും എനിക്ക് ആകില്ല, എനിക്ക് വേറെ പോക്കിമോൺ എന്തെങ്കിലും വേണം. ഓക്കെ യൂണിറ്റ് മൂവ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കൊല്ലാൻ പറ്റുള്ളൂ, മറ്റേ ടാനട്ടാതെ അത് ഭയങ്കര പവർഫുള്ള പോക്കിമോൺ.
കണ്ടിട്ട് കാര്യമില്ല, സീരീസിൽ പോലെ അല്ലല്ലോ ഇത്, ഇത് ഗെയിമല്ലേ, ഇതിൽ കുറച്ചെങ്കിലും ടാക്ടിക്സ് ഉപയോഗി. അവരെല്ലാവരും അവിടെ ഇല്ലേ, മാപ്പിൽ നോക്കി എല്ലാവരും അവിടെ തന്നെയാണ്, നമ്മുടെ ഇത് തന്നെയാണ് അവർ സ്കോർ ചെയ്തുകൊണ്ടിരിക്കണേ. എൻ്റെ പൊന്നെ സിൽവിയോ, സിൽവിയോ, യെസ് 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 സിൽവിയോണ് കിട്ടി. ഇനി അടുത്തത് ഫ്ലച്ചിൻ്റെ, ഫ്ലച്ചിൻ്റെ എടാ, അയ്യോ എത്ര പേരാ, എത്ര പേരാ, ഇവിടെ ഒരു കൂട്ടം തന്നെ ഉണ്ടല്ലോ. എൻ്റെ പൊന്നെ, ആ നമ്മൾ തോറ്റിട്ടോ, അവർ എല്ലാം നല്ല രീതിക്ക്, നല്ല രീതിക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, തന്നിട്ടത് പോയി. ഓക്കെ, അങ്ങനെ ഹെച്ച് പി ലോ ആയിരുന്നു. ഓക്കെ, ബാക്കിയുള്ള ടീംസും എന്നെ പോലെ സ്കോർ ചെയ്യണമായിരുന്നു. അവർ നോക്കട്ടെ, എന്തായാലും ജയിക്കില്ലെന്നറിയാം എനിക്ക്. എൻ്റെ പൊന്നെ, ഇത് ആരോട് ഞാൻ പറയാനാ, ഏ 285 points. ഷേ, കണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ പോയിന്റ് ന്യായീകരിക്കുന്നല്ല, ഇവിടെ ഫാക്റ്റ് പറയുകയാണ്. ഓക്കെ, സോ ഞാൻ മാത്രം കിടന്ന് കഷ്ടപ്പെട്ട് ഒരുണ്ടിട്ട് കാര്യമില്ല. നമ്മളൊരു ടീമായിട്ട് കളിക്കുമ്പോൾ ആ ടീമിലുള്ള എല്ലാവരും കൂടി കോപ്പറേറ്റ് ചെയ്താൽ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, സോ മറ്റേ ഓപ്പോസിറ്റ് ടീം കണ്ടോ, 142, 142, 172, 175. അപ്പോൾ അവർ 100 points കൂടുതൽ അവർ സ്കോർ ചെയ്തുകൊണ്ടാണ് 686 points ഓപ്പോസിറ്റ് ടീം ജയിച്ചത്. അതേപോലെ ഇവിടെ എല്ലാം സ്കോറിങ് ആ നമ്മുടെ ടീമിൽ തരാനത്തെ 0 സ്കോറിങ് ഇപ്പം അടിച്ച് വീഴ്ത്തുന്നതും ഡിഫെൻസ് ചെയ്യുന്നതല്ല വലിയ കാര്യം, അത് ഡിഫെൻസ് ചെയ്യുന്നത് സമയം നോക്കിയിട്ട് ഡിഫെൻസ് ചെയ്യണം എല്ലാം ചെയ്യുന്നത്. അതോടൊപ്പം സ്കോറിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ്. സ്കോർ ചെയ്തില്ലെങ്കിലേ നമുക്ക് ജയിക്കാൻ പറ്റില്ല. ഓരോ ഓരോ 40 point, 50 point ഇങ്ങനെ സ്കോർ ചെയ്യുമ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് ടീമിൻ്റെ ഗോൾ പോസ്റ്റിൽ സ്കോർ ചെയ്യുമ്പോഴേ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ. അപ്പോഴാണ് അത്രയും പോയിൻറ്റ്സ് നമുക്ക് കിട്ടുന്നത് ഓരോ ടീമിനും. കണ്ടോ, 53, 51, 23 ഇങ്ങനെയാണ് ഇങ്ങനെ ജയിക്കാനാ. ഞാൻ മാത്രമാണ് 158 points ജയിച്ചു. ഈ നമ്മുടെ ടീമിൽ തരാട്ട നല്ല പവർഫുൾ, തരാട്ട പൊതുവേ പവർഫുൾ പോക്കിമോണാണ്. അതിന് നല്ല ബിൽഡ് സെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് പവറാണ്, പവർ. സോ നമ്മളെ ടീമേസ് ആരും വലിയ കാര്യമായിട്ടൊന്നും കൈകാര്യം ചെയ്തില്ല എന്ന് തന്നെ പറയണം. അതുകൊണ്ടാണ് ഡിഫീറ്റ് ആയത്. സാരമില്ല, ഇപ്പോൾ എല്ലാ മത്സരം ജയിക്കാൻ പറ്റുമെന്ന് ഇല്ലല്ലോ. പക്ഷേ ഇവിടുത്തെ ഫാക്റ്റ് എന്ന് വെച്ചാൽ കോപ്പറേഷൻ ഇല്ല, അതാണ്, ടീം കോപ്പറേഷൻ ഇല്ല. ഞാൻ ശ്രമിച്ച പോലെ ബാക്കി എല്ലാവരും 100 points മേലെ, കണ്ടോ, ഓപ്പോസിറ്റിനെ പോലെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് മറ്റേ ലാസ്റ്റ് സോൺ അല്ലെങ്കിൽ ഫൈനൽ സ്ട്രെച്ചിലെങ്കിലും അവർ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥ എത്തിപ്പെടില്ലായിരിക്കും. സാരമില്ല, സോ ഗെയിംസ് എ ഗെയിം, സോ അത്രയേ ഉള്ളൂ ഗൈസ്. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കുക, ചാനലിലാരെങ്കിലും പുതിയതായിട്ട് വന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ, till then, bye.